ഹലോ എച്ച് ടെക്കിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു മിനി ഇലക്ട്രിക് ഫാനാണ്. ഇതിനുവേണ്ടി ഞാൻ യൂസ് ചെയ്തിരിക്കുന്നത് ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ബോക്സ് ആണ്. ഈ ബോക്സ് വരുന്നത് നമ്മുടെ സ്വിച്ച് ബോർഡിൻ്റെ അകത്ത് വരുന്നതാണ്. ഇതാ നമ്മൾ ഈ പ്ലൈവുഡിൻ്റെ പീസ് കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ബോക്സിൽ ഒരു സ്വിച്ച് ഫിക്സ് ചെയ്ത് വെക്കാം. അതിനുവേണ്ടി നമുക്ക് സോൾഡറിങ് ചെയ്യാൻ വെച്ച് ഇവിടെ ഒരു ഹോൾ ഇടുക. ഇനി നമുക്ക് ഈ ഹോളിലേക്ക് ഒരു സ്വിച്ച് ഇറക്കി വെക്കാം. ഇനി നമുക്ക് ചാർജിങ് കേബിൾ കയറ്റാൻ വേണ്ടി ഇതിൻ്റെ ബാക്ക് വശത്തായിട്ടൊരു ഹോൾ ഇടാം. ഇനി നമുക്കൊരു ചാർജിങ് കേബിൾ ആവശ്യമായിട്ടുണ്ട്. ഇതിൻ്റെ വയറുകൾ നമുക്ക് പുറത്തെടുക്കാം. ഇതിൽ റെഡും ബ്ലാക്ക് വയറും നമുക്ക് ആവശ്യമായിട്ടുള്ളൂ. ഇനി നമുക്ക് ഈ ചാർജിങ് കേബിൾ ഈ ഹോളിൻ്റെ പുറത്തൂടെ ഇടാം. ഇനി നമുക്കൊരു ബാറ്ററി എടുത്ത് ഇതിൻ്റെ അറ്റത്ത് സോൾവ് ചെയ്ത് വെക്കാം. ഇനി നമുക്ക് ബാറ്ററിയിൽ നിന്ന് ഡയറക്റ്റ് ആയിട്ട് വീണ്ടും 2 വയറുകൾ എടുക്കാം. നമുക്ക് ഈ ബാറ്ററിയിൽ നിന്ന് വരുന്ന പോസിറ്റീവ് വയറിനെ നമുക്ക് സ്വിച്ചിൻ്റെ ഒരു ടെർമിനലിലേക്ക് കണക്ട് ചെയ്യാം. മറ്റേ ടെർമിനലിലേക്കും നമുക്കൊരു വയർ അറ്റാച്ച് ചെയ്യാം. ഇനി നമുക്ക് 2 നീളമുള്ള വയറുകൾ വേണം. ഈ വയറുകൾ നമുക്ക് ഈ 2 വയറുകളിലേക്ക് സോൾവ് ചെയ്ത് വെക്കാം. ഇനി നമുക്ക് ഈ ജോയിൻസ് ഒക്കെ ഒന്ന് ഷേപ്പ് ചെയ്ത് വെക്കാം. ഇനി നമുക്ക് ഈ 2 വയറുകൾ ഈ ഹോളിൻ്റെ ഇടയിൽ കൂടെ കയറ്റിവിടാം. ഇതൊരു ഗ്ലൂ ഗൺ ഉപയോഗിച്ച് നമുക്ക് ഈ ബാറ്ററി ഒട്ടിച്ചു വെക്കാം. ഈ ചാർജിങ് കേബിൾ വരുന്ന ഭാഗം നമുക്ക് ഗ്ലൂ ഗൺ ഉപയോഗിച്ച് ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് കവർ ചെയ്ത് വെക്കാം. ഇനി നമുക്ക് ഇതുപോലത്തെ ഒരു പൈപ്പ് ആവശ്യമുണ്ട്. ഈ പൈപ്പിൻ്റെ ഉള്ളിലൂടെ നമ്മൾ നേരത്തെ എടുത്ത് വെച്ച വയർ കയറ്റിവിടാം. ഇനി നമുക്ക് ഈ പൈപ്പ് ഗ്ലൂ ഗൺ ഉപയോഗിച്ച് ഒട്ടിച്ചു വെക്കാം. നമുക്കൊരു ബെൻഡ് ആവശ്യമായിട്ടുണ്ട്. ഈ ബെൻഡിൻ്റെ ഉള്ളിൽ കൂടെ ഈ വയർ കയറ്റിവിടാം. ഇനി നമുക്കൊരു മിനി മോട്ടർ ഇതിൽ സോൾഡർ ചെയ്ത് വെക്കാം. നമുക്കിതിൻ്റെ ഉള്ളിലേക്ക് വെക്കാം. നമുക്കൊരു ഗ്ലൂ ഗൺ ഉപയോഗിച്ച് ഒട്ടിച്ചു കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു പ്രൊപ്പല്ലർ വെക്കാം. നമ്മളുടെ ഈ ടേബിൾ ഫാൻ ഓൾമോസ്റ്റ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് ചാർജ് ചെയ്യാം. ഇനി നമുക്ക് ഇതിൻ്റെ വർക്കിംഗ് നോക്കാം.